ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ലീൻസ് കിഡ്സ്. ഞാൻ ലീന. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. നമുക്കിന്ന് സ്വീറ്റ് ആയിട്ട് റെസിപ്പി ഉണ്ടാക്കിയാലോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്വീറ്റ് മിക്സ്ചറാണ്. നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കിടക്കുന്ന ഓൾ എന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. പിന്നെ എൻ്റെ റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ടേസ്റ്റിയായ സ്വീറ്റ് മിക്സ്ചർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ അതിന് അവലാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ 3 കപ്പ് അളവിൽ വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. ഇതിന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അവൽ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മിക്സ്ചറിന് വെള്ള അവലാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് പൊട്ടുകടലയാണ് എടുത്തിരിക്കുന്നത്, 1/2 കപ്പ് അളവിൽ. അതുപോലെ തന്നെ വറക്കാത്ത കപ്പലണ്ടിയാണ്, ഇതും 1/2 കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ബൂന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1/2 കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അല്പം ഓറഞ്ച് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ലൂസ് ബാറ്ററായിട്ട് നമുക്ക് ദോശയ്ക്കൊക്കെ എടുക്കുന്ന കൺസിസ്റ്റൻസിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കളർ ചേർക്കാൻ താല്പര്യമില്ലാത്തവർ ചേർക്കണം എന്നില്ല. നമ്മൾ അവൽ മിക്സ്ചർ വാങ്ങിക്കുമ്പോൾ, സ്വീറ്റ് മിക്സ്ചർ വാങ്ങിക്കുമ്പോൾ, കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ പല കളറിലാണ് ബൂന്തീസ് ഉണ്ടാവാറ്. നമുക്ക് ഈ ഓറഞ്ച് കളറിന് പകരം ഗ്രീൻ കളറോ റെഡ് കളറോ ഒക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ദോശമാവിൻ്റെ ബാറ്ററാക്കി എടുക്കണം. അതുപോലെ തന്നെ വീണ്ടും വേറൊരു ബൗളെടുത്ത് അതിലേക്ക് 1/2 കപ്പ് അളവിൽ കടലമാവെടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കളറിന് വേണ്ടിയിട്ടാണ്. കളർ ചേർക്കാതിരിക്കാൻ വേണ്ടി മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിലേക്ക് അല്പം ഉപ്പും ചേർത്ത് ഇതും അതുപോലെ തന്നെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി 1/2 കപ്പ് അളവിൽ പഞ്ചസാര എടുത്ത് അതിലേക്ക് 5-6 ഏലക്കയും കൂടി ഇട്ട് പൊടിച്ച് അരിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഏലക്ക പൗഡർ ഉള്ളവർ അതിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ബൂന്തി ഉണ്ടാക്കാം. നന്നായി ചൂടായി കിടക്കുന്ന ഓയിലിലേക്ക്, ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതിലേക്ക് ഇതുപോലെ കിഴുത്തയുള്ള തവിയ അതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുത്ത് കൊട്ടിക്കൊടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ മുത്ത് പോലെ നമുക്ക് ബൂന്തീസായി കിട്ടും. ഇതിന് അധികം നേരം എണ്ണയിൽ കിടന്ന് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇപ്പോൾ ശ്രദ്ധിക്കണം. നല്ല കളർ ബൂന്തീസ് ആയിക്കഴിഞ്ഞു. യെല്ലോ കളറാണ്. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് ഉണ്ടാക്കിയ മാവാണിത്. ഇതാ കണ്ട, യെല്ലോ കളർ ബൂന്തീസ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ള മാവും ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ, ചൂടായി കിടക്കുന്ന എണ്ണയിൽ ഒഴിച്ചാൽ മാത്രമേ ഓരോ മുത്തുകളായിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ബൂന്തീസ് കട്ട പിടിച്ചു പോകും. ഇനിയും നമ്മൾ ഓറഞ്ച് കളറിൽ മിക്സ് ചെയ്ത് വെച്ച ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം ഇങ്ങനെ കൊട്ടി കൊടുത്താൽ മാത്രമേ അതിൽ നിന്ന് ഫുള്ളായിട്ട് മാവ് വീണ് നല്ല അടിപൊളി ബൂന്തീസായി കിട്ടുള്ളൂ. നല്ല ഓറഞ്ച് കളർ ബൂന്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ഓയിലിലേക്ക് തന്നെ പൊട്ടുകടലയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊട്ടുകടല ഫ്രൈ ആകാൻ ഒട്ടും തന്നെ സമയം വേണ്ട. ഇട്ട് കൊടുത്ത് അപ്പം തന്നെ തിരിച്ചെടുക്കാവുന്നതാണ്. അത്രയും പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും ഇത്. അപ്പം നമുക്കിതെല്ലാം എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പീനട്ട്സ് ഇട്ട് കൊടുക്കാം. അതും പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരുപാട് സമയം വേണ്ട ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാൻ. ചൂടായി കിടക്കുന്ന എണ്ണ ആയതുകൊണ്ട് തന്നെ എളുപ്പമായി കിട്ടും. ഇനി നമ്മൾ അതേ ഓയിലിലേക്ക് തന്നെയാണ് അവലിട്ട് കൊടുക്കുന്നത്. അവൽ ഓരോ പിടി വെച്ച് മാത്രമേ ഇട്ട് കൊടുക്കാവൂ, ഇല്ലേ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ചൂടുള്ള എണ്ണ ആയതുകൊണ്ട് കരിഞ്ഞ് കളറ് മാറാൻ ഇടയാവാതെ തന്നെ പെട്ടെന്ന് തന്നെ കോരി മാറ്റണം. അവലല്ലാതെ തന്നെ മൂപ്പിച്ചെടുത്താലും മതി. എണ്ണയിലിട്ട് കോരാൻ താല്പര്യമില്ലാത്തവർക്ക് മൂപ്പിച്ചെടുത്താലും മതി. പക്ഷെങ്കിൽ ടേസ്റ്റ് ഇങ്ങനെ തന്നെ കോരിയെടുക്കുമ്പോഴാണ്, എണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കുമ്പോഴാണ്. അപ്പം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അവലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പീനട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന നമ്മുടെ
പൊട്ടുകടല ഇതിലേക്കെല്ലാം തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബൂന്തി ഇട്ട് കൊടുക്കാം. ആദ്യം യെല്ലോ കളറ് ബൂന്തിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോഴേക്കും പാത്തുക്കുട്ടി ആക്രമണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഓറഞ്ച് കളർ ബൂന്തി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഉണക്കമുന്തിരിയാണ്. ഇത് ഞാൻ ഫ്രൈ ചെയ്ത് തന്നെ എടുത്താണ്. ഇതൊക്കെ ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നീട് ലാസ്റ്റായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഷുഗർ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്ക പൗഡറായിട്ടുള്ളവർക്ക് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. വളരെ സ്വീറ്റും ടേസ്റ്റും ഉള്ളതാണ് ഈ മിക്സ്ചർ. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. വളരെ കുറച്ച് ടൈം മാത്രം മതി നമുക്കിതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. കാണുമ്പോൾ തോന്നും ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്ന്, പക്ഷേ കുറച്ച് സമയത്തിനുള്ളിൽ ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ലെയിൻസ് കിഡ്സ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു റെസിപ്പിയുമായിട്ട് വരുന്നത് വരെ താങ്ക് യു. ബൈ.